ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് CMF ഫോൺ 2 Pro ആണ്. ബോക്സ് ഓപ്പൺ ചെയ്താൽ ആദ്യം നത്തിങ്ങിൽ നിന്ന് ഒരു വെൽക്കം മെസ്സേജ്, അതിനുള്ളിൽ ഒരു ബേസിക് ട്രാൻസ്പെറന്റ് കേസ്, അടുത്തത് ഫോൺ തന്നെ. ആക്സസറീസിൽ CMF കളറിലുള്ള ഒരു ഓറഞ്ച് സിം ഇജക്ടർ പിൻ ഉണ്ട്, 45 വാട്ട്സിന്റെ C ടൈപ്പ് ചാർജർ, പിന്നെ C2C ചാർജിംഗ് കേബിളും ഉണ്ട്. ഫോൺ കയ്യിലെടുത്താൽ പ്ലാസ്റ്റിക് ബിൽഡ് ആണെങ്കിലും സോളിഡ് ഫീൽ ആണ്. ലെഫ്റ്റ് സൈഡിൽ വോളിയം റോക്കസ് ബട്ടൺ, റൈറ്റ് സൈഡിൽ പവർ ബട്ടനൊപ്പം ഒരു കസ്റ്റം സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ബോട്ടമിൽ സിം ട്രേ, മൈക്ക്, C ടൈപ്പ് ചാർജിംഗ് പോർട്ട്, പിന്നെ ഒരു മോണോ സ്പീക്കർ. സിം ട്രേയിൽ 2 സിം അല്ലെങ്കിൽ ഒരു സിമ്മും ഒരു മൈക്രോ എസ്ഡിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ ഓൺ ചെയ്താൽ ക്ലീൻ വെൽക്കം സ്ക്രീൻ വരും. നത്തിങ് OS UI വളരെ സ്മൂത്ത് ആണ്. AMOLED ഡിസ്പ്ലേയും 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഉള്ളതുകൊണ്ട് സ്ക്രോളിംഗ് ആനിമേഷൻസ് എല്ലാം സൂപ്പർ സ്മൂത്ത് ഫീൽ ചെയ്യും. നോ ആഡ്സ്, നോ എക്സ്ട്രാ ആപ്സ്. കസ്റ്റമൈസേഷൻ ഓപ്ഷൻ വളരെ നല്ലതാണ്. ക്യാമറ സെഗ്മെന്റിൽ വന്നാൽ 50 മെഗാപിക്സലിന്റെ 2x ഒപ്റ്റിക്കൽ സൂം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാമറ. പോർട്രേറ്റ് മോഡിൽ 4x സൂം വരെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പ്രോ മോഡിൽ ISO വൈറ്റ് ബാലൻസ് പോലുള്ള കൺട്രോൾസ് ഉണ്ട്. ഓവറോൾ ക്ലീൻ UIയും സ്മൂത്ത് പെർഫോമൻസും ആണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നെങ്കിൽ ഈ പ്രൈസ് റേഞ്ചിൽ CMF ഫോൺ 2 Pro ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഫോണാണ്.